നമ്മളൊരു പുതിയ വീട് വെക്കുന്ന സമയത്ത് അതിൽ സ്ലൈഡിംഗ് വേണോ, ഓപ്പണബിൾ വേണോ, വലിയ ഫിക്സഡ് വേണോ എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംശയം ഉണ്ടാവാറുണ്ട്. എന്നാൽ അതേപറ്റി ഒരുപാട് റിസർച്ചും ചെയ്ത് 3D ഡ്രോയിങ് അടക്കം എടുത്ത് നമ്മളത് ഫൈനൽ ചെയ്യാറുണ്ട്. എന്നാൽ ആരും ഡിസ്കസ് ചെയ്യാത്ത ഒരു ഏരിയയുണ്ട്, വെന്റിലേഷൻസ്. അത് എപ്പോഴും ആ ഫൈനൽ സ്റ്റേജിൽ വരുന്ന സമയത്താണ് വെന്റിലേഷൻസ് എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ പറ്റി ചിന്തിക്കുന്നത്. ഇന്ന് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് വെന്റിലേഷൻസ് ആണ്, ബാത്റൂം വെന്റിലേഷൻസ്. ഞാൻ ആകാശ് അഗസ്റ്റിൻ, ഗ്ലാസ് ആൻഡ് വിൻഡോസിലേക്ക് സ്വാഗതം. നമ്മൾ ബാത്റൂം വെന്റിലേഷൻസ് ചെയ്യുന്ന സമയത്ത് ഇന്നിപ്പോൾ നമ്മളിവിടെ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ആദ്യം നമ്മളൊരു ബാത്റൂം വെന്റിലേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു എക്സോസ്റ്റിനുള്ള ഹോൾ അല്ലെങ്കിൽ അതിനുള്ളൊരു പൊസിഷൻ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. രണ്ട്, ആ ഒരു വിൻഡോ, ഈ ഒരു എക്സോസ്റ്റ് ഏതെങ്കിലും സാഹചര്യം വെച്ചാൽ അത് വർക്ക് ആവാതിരിക്കുക, ഇല്ലെങ്കിൽ ഒരു കരണ്ട് പോവുക, അത് വർക്ക് ആവുന്നില്ല എങ്കിൽ എങ്ങനെയാണ് ഈ ബാത്റൂമിനകത്തെ എയർ പുറത്തോട്ട് പോകുന്നത്? സോ അതിനുവേണ്ടി ഒരു ഓപ്പൺ ഏരിയ, അതിന് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ്, അല്ലെങ്കിൽ അതിന് ലൂവേഴ്സ്, ഇങ്ങനെ പല രീതിയിൽ നമുക്ക് വെന്റിലേഷൻസ് ചെയ്യാം. പക്ഷേ ഏറ്റവും മസ്റ്റായിട്ട് ഒരു എക്സോസ്റ്റ് ഫാൻ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ അവിടെ ഒരു വെന്റിലേഷൻ പോകാനായിട്ടുള്ള ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ എക്സോസ്റ്റ് കേടായാൽ അതിന് വെന്റിലേഷൻ പോകാനായിട്ടുള്ള ഒരു ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ നിലവിൽ ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആദ്യം ഈ ഒരു ഹോളുള്ള പോർഷനെ പറ്റി തന്നെ പറയാം. ഇതാണ് നമ്മുടെ എക്സോസ്റ്റ് ഫാൻ വെക്കാനുള്ളത്. ഇപ്പോൾ പല വീടുകളിലും എക്സോസ്റ്റ് ഫാനിന് വേണ്ടി മാത്രം സെപ്പറേറ്റ് പൊസിഷൻ വരെ കൊടുക്കാറുണ്ട്. പക്ഷേ ഈ ഒരു വെന്റിലേഷൻ വരുന്ന ഏരിയകളിലാണ് നമ്മുടെ എക്സോസ്റ്റ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഈ രീതിയിൽ തന്നെ ഗ്ലാസിൽ കട്ടൗട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് ഇതിൽ എക്സോസ്റ്റ് ഫാൻ കൊടുക്കാനായിട്ട് സാധിക്കും. ഇതിൽ നമ്മൾ ഗ്ലാസ് കൊടുത്തിരിക്കുന്നത് ഫ്രോസ്റ്റഡ് ഗ്ലാസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അകത്തേക്കുള്ള വ്യൂ കട്ടാവുന്നു. ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ഫ്രോസ്റ്റഡ് ഗ്ലാസ് ആണെങ്കിൽ പോലും നമ്മൾക്കിവിടെ ബ്ലാക്ക്, പല ഷെയ്ഡുകളിലുള്ള ഗ്ലാസ്സുകൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ വെന്റിലേഷനിലേക്കൊന്നും അത്രയും ഡീപ്പായിട്ട് ആരും പോകാറില്ല. കൂടുതലും കോമൺലി യൂസ് ചെയ്യുന്നത് ഫ്രോസ്റ്റഡ് ഗ്ലാസ്സുകളാണ്. അപ്പോൾ ഞാനതിൽ പറയാനായിട്ട് ഉദ്ദേശിച്ചത് ഈ ഒരു വെന്റിലേഷൻ ഹോൾ കൊടുക്കുന്നതിനെ പറ്റിയാണ്. അതേപോലെ തന്നെ നമ്മളിവിടെ കംപ്ലീറ്റ്ലി അതിന് ഗ്യാസ്കറ്റുകളെല്ലാം ഇട്ട് വളരെ എയർ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് എക്സോസ്റ്റ് വരുന്ന സമയത്ത് ഈ ഗ്ലാസ്സിലേക്ക് ഇതിന് വൈബ്രേഷൻസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഗ്ലാസ്സിലേക്ക് വൈബ്രേഷൻ വരുമ്പോൾ പൊതുവെ ഒരു ടഫൺ ഗ്ലാസ് ആകുമ്പോൾ അതിന് സ്ട്രെങ്ത് കൂടുതലാണ്. പക്ഷെ നല്ല രീതിയിൽ വൈബ്രേഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ അത് പൊട്ടാനുള്ള ചാൻസസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ നോർമൽ വിൻഡോസ് എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ ഗ്യാസ്കറ്റുകൾ ഇട്ടുകൊണ്ട് നമ്മളത് ചെയ്തിട്ടുണ്ട്. ഇനി അതിന് തൊട്ടടുത്തായിട്ട് ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞിരുന്നു ഒരു വെന്റിലേഷനും കൂടെ വേണം എന്നുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഓപ്പൺ ടൈപ്പ് വെന്റിലേഷൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിനെ നമുക്ക് ഏത് രീതിയിലും ചെയ്യാം. ഇതിപ്പോൾ ഓപ്പൺ ടൈപ്പാണ്. ഇതിനെ നമുക്ക് നേരെ മുകളിലേക്ക് ടോപ്പ് ഹങ് എന്ന രീതിയിലേക്ക് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഇതിൽ നമ്മൾ ഫ്രിക്ഷൻ സ്റ്റേ കൊടുത്തിട്ടില്ല. നമ്മൾ ഓപ്പൺ വിൻഡോസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ടോപ്പിലും ബോട്ടോ ആയിട്ട് ഫ്രിക്ഷൻ സ്റ്റേ കൊടുക്കാറുണ്ട്. ഫ്രിക്ഷൻ സ്റ്റേ കൊടുക്കണമെങ്കിൽ നമുക്ക് മിനിമം ഇത്ര സൈസ് വേണമെന്നുണ്ട്. അതേപോലെ തന്നെ മാക്സിമം ഇത്ര സൈസ് വേണമെന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വളരെ ചെറിയ സൈസ് ആയതുകൊണ്ടാണ് നമ്മളിതിന് നോർമൽ ഹിഞ്ചസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഫ്ലോ ആയിരിക്കും ഇതിനുണ്ടാവുക. സോ അതുപോലെ തന്നെ നമ്മളിവിടെ നോർമൽ വിൻഡോസിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെയുള്ള അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഹാൻഡിൽസ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് ലൈറ്റ് ആയിട്ടുള്ള ഹാൻഡിൽസ് വേണമെന്നുണ്ടെങ്കിൽ പോലും നമ്മൾക്ക് കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഇതിൻ്റെ ഗ്യാസ്കറ്റുകളെല്ലാം വളരെ നീറ്റായിട്ട് അകത്തൊരു സെറ്റ് ഓഫ് ഗ്യാസ്കറ്റുകൾ വന്നിട്ടുണ്ട്, പുറത്തും ഒരു സെറ്റ് ഓഫ് ഗ്യാസ്കറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതിന് സൗണ്ടിൻ്റെ ഇഷ്യൂസ് ഒന്നും വരില്ല. ഒരു വെന്റിലേഷൻ ആണെങ്കിൽ പോലും വളരെ പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന രീതിയിലേക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു സൗണ്ട് നിങ്ങൾക്ക് അടിക്കുമ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ഈ ഒരു സൗണ്ടാണ് നമുക്കിതിൽ വരുന്നത്. ഒരിക്കലും ഒരു അലൂമിനിയം ടച്ച് ആവുന്ന സൗണ്ട് നമുക്കവിടെ വരുന്നില്ല. ജോയിൻറ്റുകളെല്ലാം വളരെ നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് വെന്റിലേഷൻസിൽ വരുന്നത്. വെന്റിലേഷൻ എന്ന് പറയുമ്പോൾ ഇത് മാത്രമല്ല, ഞാൻ പറഞ്ഞത് ടോപ്പ് ഓപ്പൺ, അതേപോലെ ഗ്ലാസ് കൊണ്ടുള്ള ലൂവേഴ്സ്, അലുമിനിയം കൊണ്ടുള്ള ലൂവേഴ്സ് വിത്ത് മോസ്കിറ്റോ മെഷ്, ഇങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസുകൾ നമുക്കുണ്ട്. പക്ഷേ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ, നമ്മളൊരു എക്സോസ്റ്റ് ഫാൻ വെച്ചാൽ അത് റിപ്പയർ ആയാൽ എന്താണ് അതിന് സെക്കൻഡ് ആയിട്ടുള്ള ഓപ്ഷൻ എന്നുള്ളതാണ്, പ്രത്യേകിച്ച് ബാത്റൂം ഏരിയകളിൽ. സോ നമ്മൾ ചെയ്യുന്ന സമയത്ത് എക്സോസ്റ്റ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതേപോലെ തന്നെ ഒരു ഏരിയ ഓപ്പൺ ചെയ്യാനുണ്ടെന്നുള്ളതും ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. സോ അടുത്ത വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.